ഹലോ, ടെക്നോ ടിപ്സറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. വണ്ടിയുടെ ക്രാങ്കിലെ കണക്ടിംഗ് റോഡ് ബെയറിംഗ് ഡാമേജ് ആയതുകൊണ്ട് സ്റ്റക്കായി എഞ്ചിൻ സ്റ്റോപ്പായ വണ്ടിയുടെ എഞ്ചിൻ റീബിൽഡ് ചെയ്യാനായി ആദ്യം തന്നെ നമുക്ക് എഞ്ചിൻ ഡിസസംബിൾ ചെയ്യണമല്ലോ. എഞ്ചിൻ ഡിസസംബ്ലിംഗ് വീഡിയോ സീരീസിലെ പാർട്ട് 4 വീഡിയോയാണ് ടെക്നോ ടിപ്സറിയിൽ നിന്ന്. ഇതുവരെയുള്ള എല്ലാ വീഡിയോകളുടെയും ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തുടർ വീഡിയോകളുടെ ലിങ്കുകൾ അത് പബ്ലിഷ് ചെയ്യുന്നതിനനുസരിച്ച് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് ഓയിൽ പമ്പ് ഊരി മാറ്റാം. അതിനുവേണ്ടി ഈ കാണിക്കുന്ന 2 സ്റ്റാർ സ്ക്രൂകൾ ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഊരിയെടുത്താൽ മതിയാകും. രണ്ട് സ്ക്രൂകളും ഊരിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓയിൽ പമ്പ് ഇതുപോലെ വലിച്ചൂരിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനിയുള്ളത് വണ്ടിയുടെ ഇടത് ഭാഗത്ത്, അതായത് മാഗ്നറ്റ് കവറിൻ്റെ ഭാഗത്താണ്. ആദ്യം തന്നെ നമുക്ക് ഈ മാഗ്നറ്റ് കവർ ഊരി മാറ്റണം. അതിനുവേണ്ടി ഈ കാണിക്കുന്ന 3 മില്ലിമീറ്റർ ബോൾട്ടുകൾ ഊരേണ്ടതുണ്ട്. ഇവിടെ ഈ വണ്ടിയുടെ കേസിൽ ഒരു ബോൾട്ട് മിസ്സിംഗ് ആണ്. ഗിയർ ലിവറിന് മുൻഭാഗത്തായി ഇവിടെയായിട്ടാണ് മൂന്നാമത്തെ 8 മില്ലിമീറ്റർ ബോൾട്ട് വരുന്നത്. 8 മില്ലിമീറ്ററിൻ്റെ ടീ സ്പാനർ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും എളുപ്പം. ഇപ്പോൾ നമ്മൾ ഊരിയെടുത്ത 2 ബോൾട്ടുകളിൽ ഒരല്പം നീളം കൂടുതലുള്ള ബോൾട്ട് മുകൾ ഭാഗത്ത് വരുന്നതാണ്. ഗിയർ ലിവർ ഊരിയെടുക്കലാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. അതിനുവേണ്ടി ഈ ഭാഗത്ത് താഴെയായി ഒരു 10 മില്ലിമീറ്ററിൻ്റെ ബോൾട്ട് ഉണ്ടാകും. ഈ 10 മില്ലിമീറ്റർ ബോൾട്ട് ഒരു സ്പാനർ ഉപയോഗിച്ച് ഊരിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗിയർ ലിവർ മെല്ലെ ഇതുപോലെ വലിച്ചൂരിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതും കൂടി കഴിഞ്ഞാൽ മാഗ്നറ്റ് കവർ മെല്ലെ ഇതുപോലെ എടുത്തു മാറ്റാം. മാഗ്നറ്റ് നട്ട് ഊരുമ്പോൾ കറക്കം ഒഴിവാക്കാനായി നമുക്ക് ഇതുപോലൊരു സ്പെഷ്യൽ ടൂൾ ഉപയോഗിക്കാം. വൈ ഷേപ്പിലുള്ള വേറൊരു ടൂളും അവൈലബിൾ ആണ്. ഞാനിവിടെ ഈ ടൂൾ ഉപയോഗിച്ചാണ് ഊരിയെടുക്കുന്നത്. സ്പെഷ്യൽ ടൂൾ ഇല്ലാതെയും നമുക്ക് ഇത് ഊരിയെടുക്കാം. ലോക്കിംഗ് ടൂളിൻ്റെ ഈ ഭാഗം മാഗ്നറ്റിൽ വരുന്ന പുറത്തേക്ക് തള്ളിയിരിക്കുന്ന ഈ പ്രൊജക്ഷനുമായി ഇതുപോലെ മുട്ടി നിൽക്കുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ലിവറിൽ പിടിച്ച് നമുക്ക് ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. നന്നായി ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാഗ്നറ്റിൽ കാണുന്ന ഈ പ്രൊജക്ഷനും ടൂളിലെ ഈ ഭാഗവും തമ്മിൽ ലോക്കായി നിൽക്കുന്നതുകൊണ്ട് സ്ലിപ്പായി പോകുന്നതല്ല. ഒരു 14 മില്ലിമീറ്റർ ഹെക്സ് സോക്കറ്റ് മെൽ റോഡും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇനി നട്ട് അനായാസേന ഊരിയെടുക്കാവുന്നതാണ്. ലോക്കിംഗ് ടൂളിൻ്റെ ഈ ഭാഗം ഇതുപോലെ ചേസിസിൽ വെക്കുകയോ അല്ലെങ്കിൽ വേറെ ഒരാളെ കൊണ്ട് പിടിപ്പിച്ചാലും മതി. ഇതുപോലെ ലോക്ക് ചെയ്ത് നിർത്തുമ്പോൾ നട്ട് ഇങ്ങനെ അഴിക്കാൻ ശ്രമിക്കുമ്പോൾ മാഗ്നറ്റ് കറങ്ങുന്നതല്ല. ഇമ്പാക്റ്റ് ഗൺ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതുപോലുള്ള യാതൊരു സെറ്റപ്പിൻ്റെയും ആവശ്യമില്ല. നട്ടിന് ശേഷം ഒരു വാഷറും ഉണ്ടാകും. അത് തൽക്കാലം നമുക്ക് പിന്നീട് ഊരിയെടുക്കാം. ഇനി ലോക്കിംഗ് ടൂൾ നമുക്ക് എടുത്തു മാറ്റാം. ഇതാണ് മാഗ്നറ്റ് പുള്ളർ. മാഗ്നറ്റിൻ്റെ ഉൾഭാഗത്ത് വരുന്ന ഈ ത്രെഡിലേക്ക് പുള്ളറിൻ്റെ ത്രെഡ് ലോക്കാവാൻ വേണ്ടി നമ്മൾ ഇതുപോലെ വെച്ചതിന് ശേഷം ഇതുപോലെ തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. നന്നായി ടൈറ്റ് ചെയ്തതിന് ശേഷം ടൂളിൻ്റെ ലിവറിൽ ഇതുപോലെ പിടിച്ച് കറക്കിക്കൊണ്ടിരിക്കണം. ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു 28 മില്ലിമീറ്റർ ഡബിൾ ഓപ്പൺ എൻഡ് സ്പാനർ ഉപയോഗിച്ച് നമുക്ക് ഈ ഭാഗത്തായിട്ട് ലോക്ക് ചെയ്ത് നിർത്താവുന്നതാണ്. പുള്ളറിൻ്റെ ലിവർ ഇനിയും നമ്മൾ തിരിച്ചുകൊണ്ടേ ഇരുന്നു കഴിഞ്ഞാൽ മാഗ്നറ്റ് ഊരി വരുന്നതാണ്. മാഗ്നറ്റ് ഇതുപോലെ തിരിച്ചു കൊടുത്തുകൊണ്ടിരുന്നാൽ നമുക്ക് പുള്ളറിൽ നിന്ന് ഇങ്ങനെ വേർപെടുത്താവുന്നതാണ്. ഒരല്പം മുൻപ് നമ്മൾ പിന്നീട് എടുക്കാമെന്ന് പറഞ്ഞ വാഷർ ഇതാണ്. ഇനിയുള്ളത് കോയിൽ അസംബ്ലി ഊരിയെടുക്കലാണ്. അതിനുവേണ്ടി 2 സ്റ്റാർ സ്ക്രൂകൾ നമുക്ക് ഊരിയെടുക്കാനുണ്ട്. ഇതാണ് ഒന്ന്. രണ്ടാമത്തേത് ഒരല്പം താഴെയായി ഇവിടെയായിട്ട്. ചില വണ്ടികളിൽ ഈ 2 സ്ക്രൂകൾ ഊരിയെടുക്കാൻ ഒരല്പം ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അങ്ങനെയാണെങ്കിൽ ഒരു ചെറിയ ചുറ്റിക ഉപയോഗിച്ച് ചെറുതായി പഞ്ച് ചെയ്തതിന് ശേഷം സ്ക്രൂകൾ ഊരിയെടുക്കുന്നതാണ് നല്ലത്. ഒരു ഫ്ലാറ്റ് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഇതുപോലെ തിക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോയിൽ അസംബ്ലി ഇതുപോലെ ഊരിയെടുക്കാം.
ന്യൂട്രൽ സ്വിച്ചിൻ്റെ വയർ നമുക്കിനി വേർപെടുത്താനുണ്ട്. അതിനുവേണ്ടി ഇതുപോലെ പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം വയർ താഴേക്ക് വലിച്ചാൽ മതി. കോയിൽ അസംബ്ലി ഇനി ഭദ്രമായി എവിടേക്കെങ്കിലും ഇതുപോലെ ഒതുക്കി വയ്ക്കാം. ടൈമിംഗ് ചെയിൻ ഊരിയെടുക്കാൻ ഇനി നിഷ്പ്രയാസം സാധിക്കുന്നതാണ്. ടൈമിംഗ് ചെയിൻ ടെൻഷനറിൻ്റെ മെക്കാനിസം നമുക്ക് ഊരിയെടുക്കാൻ വേണ്ടി ആദ്യം തന്നെ ഈ 17 മില്ലിമീറ്റർ ബോൾട്ട് ഒരു ഹെക്സ് സോക്കറ്റ് മെയിൽ റോഡും ഉപയോഗിച്ച് ഒന്ന് നമുക്ക് റിലീസ് ചെയ്ത് വയ്ക്കാം. മുഴുവനായും ഇപ്പോൾ ഊരേണ്ടതില്ല. താഴെ ഗിയർ ലിവറിന് തൊട്ടടുത്തായുള്ള ഈ 14 മില്ലിമീറ്റർ ബോൾട്ട് ഊരിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടൈമിംഗ് ചെയിൻ ടെൻഷനറിൻ്റെ പുഷ് റോഡ് സ്പ്രിങ് നമുക്ക് ഊരിയെടുക്കാവുന്നതാണ്. പുഷ് റോഡിനെ ടൈറ്റ് ചെയ്ത് നിർത്തുന്ന സ്പ്രിങ്ങിന് അത്യാവശ്യം നല്ല നീളമുള്ളതുകൊണ്ട് അഴിക്കുമ്പോൾ ഒരല്പം ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്. ഇതാണ് പുഷ് റോഡിനെ ടൈറ്റ് ചെയ്ത് നിർത്തുന്ന സ്പ്രിങ്. നേരത്തെ റിലീസ് ചെയ്ത ഈ 17 മില്ലിമീറ്റർ ബോൾട്ട് ഊരിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈമിംഗ് ചെയിൻ്റെ റോളറും അതിൻ്റെ ഹോൾഡറും നമുക്ക് ഇതുപോലെ ഊരിയെടുക്കാവുന്നതാണ്. ഡ്രൈവ് ചെയിൻ്റെ സ്പ്രോക്കറ്റ് ഇനി നമുക്ക് സ്പ്രോക്കറ്റ് ഷാഫ്റ്റിൽ നിന്നും വേർപെടുത്തണം. അതിനുവേണ്ടി ഒരു 10 മില്ലിമീറ്റർ ടീ സ്പാനർ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ക്ലച്ച് കമ്പോണൻറ്റുകളെല്ലാം ഡിസസംബ്ലി ചെയ്തുകൊണ്ട് ഇനി നമ്മൾ ഗിയറിലിട്ടാലും സ്പ്രോക്കറ്റ് ഷാഫ്റ്റ് കറങ്ങുന്നതാണ്. കറക്കം ഒഴിവാക്കാനായി ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഇതുപോലെ ലോക്ക് ചെയ്ത് നിർത്തുകയോ അല്ലെങ്കിൽ ബാക്ക് ബ്രേക്ക് നന്നായി ടൈറ്റ് ചെയ്ത് ചവിട്ടി പിടിക്കുകയോ ചെയ്യണം. ഇതുപോലെ സ്പ്രോക്കറ്റിൽ വരുന്ന 2 10 മില്ലിമീറ്റർ ബോൾട്ടുകൾ നമുക്ക് ഊരിയെടുക്കണം. ഇനി നമുക്ക് സ്പ്രോക്കറ്റ് ഷാഫ്റ്റിൽ നിന്നും സ്പ്രോക്കറ്റ് ചെയിൻ അസംബ്ലി ഇതുപോലെ ഊരിയെടുക്കാവുന്നതേ ഉള്ളൂ. എൻജിൻ ഡിസസംബ്ലിംഗ് വീഡിയോ സീരീസിലെ അവസാന ഭാഗവുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. താങ്ക്